السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട മക്കയിലെ അറബ് സമൂഹം നൂറ്റാണ്ടുകളായി പ്രവാചകന്മാരുടെ നിയോഗമൊന്നും ഉണ്ടായിട്ടില്ലാത്ത ഒരു സമൂഹമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും രക്തപരമ്പരയാണ് അവിടെ വ്യാപിച്ചു കിടന്നിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പഠിപ്പിച്ചിരുന്ന, പ്രബോധനം ചെയ്തിരുന്ന ആശയങ്ങളിലും ആദർശങ്ങളിലുമാണ് ആ സമൂഹം ചരിത്രപരമായി വളർന്നു വന്നത്. പക്ഷേ പിന്നെ നൂറ്റാണ്ടുകളോളം അറബ് സമൂഹത്തിലേക്ക് പ്രവാചകന്മാരുടെ നിയോഗമോ വേദഗ്രന്ഥങ്ങളുടെ അവതരണമോ ഒന്നും ഉണ്ടായതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, യേശു ക്രിസ്തുവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് നിയോഗിക്കപ്പെട്ട അവസാനത്തെ പ്രവാചകൻ. ക്രിസ്തു യേശുവിനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുമിടയിൽ ഏകദേശം 600 വർഷത്തെ, 600 നൂറ്റാണ്ട് കാലത്തെ ദൈർഘ്യമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ നിയോഗിക്കപ്പെട്ടത് നമുക്കറിയാവുന്നതുപോലെ ബനു ഇസ്രായേലർക്കിടയിലേക്കാണ്. അറബികൾ അപ്പോൾ അതിനേക്കാൾ എത്രയോ നൂറ്റാണ്ടുകളായി പ്രവാചകന്മാരുടെയോ വേദഗ്രന്ഥങ്ങളുടെയോ ഒന്നും സ്പർശമില്ലാതെയാണ് ഹിജാസിലെ അറബികൾ ജീവിച്ചിരുന്നത്. പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മാത്രമല്ല, ഹിജാസിലെ അറബികളെക്കുറിച്ച് മൊത്തത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഉമ്മിയ് എന്ന് പറയുന്നുണ്ട്. ഉമ്മിയ് എന്ന അറബി വാക്കിന് നിരക്ഷരൻ എന്നർത്ഥമുണ്ട്. അറബികൾ, ഹിജാസിലെ അറബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ, അവരിൽ ബഹുഭൂരിപക്ഷം പേരും അക്ഷരജ്ഞാനമില്ലാത്തവരായിരുന്നു, എഴുതാനും വായിക്കാനും അറിയാത്തവരായിരുന്നു. പക്ഷേ അതോടൊപ്പം അവർക്ക് വേദഗ്രന്ഥത്തിൽ പരിജ്ഞാനമില്ല എന്ന കാര്യം കൂടിയാണ് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് എന്ന് പല മുഫസ്സിറുകളും ചൂണ്ടിക്കാണിക്കുന്നത് കാണാം. വേദഗ്രന്ഥങ്ങളുമായി പരിചയമില്ലാത്ത, വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാത്ത, വേദഗ്രന്ഥങ്ങളുടെ ടെക്സ്റ്റിലേക്ക് ആക്സസ് ഇല്ലാത്ത, ആ അർത്ഥത്തിൽ വേദഗ്രന്ഥങ്ങളിൽ നിരക്ഷരരായ പ്രവാചക പാരമ്പര്യവുമായി നേർക്ക് നേരെ അടുത്ത കാലത്തൊന്നും ബന്ധമുണ്ടായിട്ടില്ലാത്തൊരു സമൂഹം കൂടിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നിയോഗിക്കപ്പെട്ട മക്കയിലെ സമൂഹം. ഇതുകൊണ്ടൊക്കെ തന്നെ നൂറ്റാണ്ടുകൾക്കിടയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പഠിപ്പിച്ച സംശുദ്ധമായ ഏകദൈവാരാധനയിൽ നിന്ന് പല രീതിയിലും ആ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം പേരും അകന്നുപോയിരുന്നു. മക്കയിലെ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം, അവിടെയുണ്ടായിരുന്ന അറബികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പെയ്ഗൻ സൊസൈറ്റിയായി, ഒരു ബഹുദൈവാരാധക വിഗ്രഹാരാധക സമൂഹമായി പൂർണ്ണമായി പരിണമിച്ചു കഴിഞ്ഞിരുന്നു. നമുക്ക് അബ്രഹാം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം കലർപ്പില്ലാത്ത കുറ്റമറ്റ ഏകദൈവാരാധനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതാകവാഹകനായിരുന്നു അദ്ദേഹം. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളുമാണ് മക്കാരെ പഠിപ്പിച്ചത്. പക്ഷെ നൂറ്റാണ്ടുകൾ കൊണ്ട് വളരെ ഭീകരമായ വിധത്തിൽ അവർ ഏകദൈവാരാധനയിൽ നിന്ന് തെന്നിപ്പോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഏകദൈവാരാധനയിൽ നിന്ന് തെന്നിപ്പോയി എന്ന് പറയുമ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ ഏകത്വത്തെ അവന്റെ സത്തയിൽ നിഷേധിച്ചു എന്നോ, ഈ പ്രപഞ്ചത്തിന് ഒന്നിലധികം സൃഷ്ടാക്കളുണ്ട് എന്നവർ കരുതി എന്നോ, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഒന്നിലധികം സൃഷ്ടാക്കളാണ് എന്നവർ വിചാരിച്ചു എന്നോ ഒന്നുമല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് അള്ളാഹുവാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്നും അവൻ ഏകനാണ് എന്നും അംഗീകരിക്കുന്നതോടൊപ്പം, അവനെ ആരാധിക്കുന്നതോടൊപ്പം, അവനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതോടൊപ്പം അതിന്റെ കൂടെ മറ്റു ചില ദൈവങ്ങളെ വ്യാജമായി സങ്കൽപ്പിക്കുകയും അവയെ കൂടി വിളിച്ചു പ്രാർത്ഥിക്കുകയും അവയെ കൂടി ആരാധിക്കുകയും അവയുടെ മുന്നിൽ കൂടി പൂജാ പ്രണാമങ്ങൾ അർപ്പിക്കുകയുമാണ് മക്കയിലെ ബഹുദൈവാരാധകരായ അറബികൾ ചെയ്തിരുന്നത്. അവർ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരുടെ കൂട്ടത്തിൽ തീർച്ചയായും പ്രവാചകന്മാരുണ്ടായിരുന്നു, മരണപ്പെട്ടുപോയ മഹാത്മാക്കളുണ്ടായിരുന്നു. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും അടക്കം വിഗ്രഹങ്ങളായി കാവക്കുള്ളിൽ കൊത്തിവെക്കപ്പെട്ടതിനെ കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഇതേപോലെ ദേവതകളായി, പെൺദൈവങ്ങളായി അവർ സങ്കൽപ്പിച്ചിരുന്ന, വ്യാജമായി അവർ മെനഞ്ഞുണ്ടാക്കിയ ചില ശക്തികളെക്കുറിച്ചുള്ള ഭാവനകൾ ഉണ്ടായിരുന്നു, അവയുടെ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾക്ക് ലാത്ത് എന്ന് പറയുന്നത്, മനാത്ത് എന്ന് പറയുന്നത്, ഉസ്സ എന്ന് പറയുന്നത് മക്കയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന ഇതേപോലെയുള്ള ദേവതാ സങ്കല്പങ്ങളും അവയുടെ പ്രതിഷ്ഠകളുമാണ്. ഇത് മക്കയിലുണ്ടായിരുന്നു.
കഅബക്കുള്ളിൽ നിരവധി വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. സഫ മർവ പോലുള്ള കഅബയുടെ പരിസരത്തുള്ള ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ മുഴുവൻ ധാരാളം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. ഹജ്ജ് എന്ന് പറയുന്നത് ഏകദൈവാരാധനയുടെ പ്രഘോഷണം ഉൾക്കൊള്ളുന്ന വളരെ മഹത്തായ ഒരു ആചാരമായിട്ടാണ് ചരിത്രത്തിൽ തുടങ്ങുന്നത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ഏകദൈവാരാധനയുടെ പ്രഭവ കേന്ദ്രമായി നിർമ്മിക്കപ്പെട്ട കഅബയിൽ വർഷാവർഷം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് മനുഷ്യരെത്തി അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന സങ്കല്പത്തിൽ നിന്ന് വഴുതിമാറി ആ ഹജ്ജ് തന്നെ ബഹുദൈവാരാധനയുടെ ഒരു കേളീരംഗമായി മാറുകയും ഹജ്ജുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത സൈറ്റുകളിൽ വിഗ്രഹങ്ങൾ സ്ഥാപിക്കപ്പെടുകയുമെല്ലാം ചെയ്യുന്ന വളരെ ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷം ഉണ്ടായി. ഹജ്ജിന്റെ ഒരു സ്വഭാവം പോലും മാറിപ്പോയി. അതിൽ നിന്ന് ധാർമ്മികത ചോർന്നുപോയി. സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ നഗ്നരായി കഅബ തവാഫ് ചെയ്യുന്ന അവസ്ഥാവിശേഷമുണ്ടായി. ഹജ്ജിന് വേണ്ടി എത്തുന്ന മനുഷ്യർ അവർ ഉടുതുണിയില്ലാതെ കഅബയെ പ്രദക്ഷിണം വെക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമും പഠിപ്പിച്ച വിശുദ്ധമായ ആചാരങ്ങളിൽ നിന്ന് ബഹുദൈവാരാധനയുടെ കൂടെ സ്വാഭാവികമായും ഈ തരത്തിലുള്ള ധാർമ്മികമായ ചുതികളുണ്ടായി ഹജ്ജിന്റെ മുഖം തന്നെ മാറുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടമാകുമ്പോഴേക്ക് നമ്മൾ കാണുന്നത്. അബ്ദുൽ മുത്തലിബിന്റെ മക്ക എന്ന് പറയുന്നത് ഈ മക്കയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്ന മക്ക എന്ന് പറയുന്നത് ഈ മക്കയാണ്. മക്കയിൽ എങ്ങനെയാണ് വിഗ്രഹാരാധന തുടങ്ങിയത് എന്ന ചോദ്യത്തിന് ചില ചരിത്ര പണ്ഡിതന്മാർ പറയുന്ന ഉത്തരവുണ്ട്. ബനു ഹുസൈഅ എന്ന് പറയുന്ന മക്കയിലെ ഒരു ഗോത്രം, ആ ഗോത്രത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തിയാണ് അമ്രുബിനു ആമിറുബിനു ലുഹൈ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം സിറിയയിൽ പോയ സമയത്ത് അവിടെയുള്ള ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കൗതുകം തോന്നുകയും അദ്ദേഹം അവിടെ നിന്ന് ചില വിഗ്രഹങ്ങളെ വില കൊടുത്ത് വാങ്ങുകയും ആ വിഗ്രഹങ്ങളെ കൊണ്ടുവന്ന് അദ്ദേഹം കഅബക്ക് ചുറ്റും പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ മക്കയിൽ വിഗ്രഹാരാധനയ്ക്ക് തുടക്കം കുറിച്ച വ്യക്തിയായി ശുദ്ധമായ ഇബ്രാഹിമി മില്ലത്തിൽ സംശുദ്ധമായ ഏകദൈവാരാധനയിൽ വിഗ്രഹങ്ങൾ പരിചയമില്ലാതെ മരുഭൂമിയിൽ വളർന്നു വന്നിരുന്ന ഒരു ജനതയ്ക്കിടയിലേക്ക് വിഗ്രഹങ്ങളെ ഇറക്കുമതി ചെയ്ത അവരെ വിഗ്രഹാരാധന പഠിപ്പിച്ച വ്യക്തിയായി അമ്രിനെ ചരിത്രകാരന്മാർ കണ്ടെടുക്കുന്നുണ്ട്. അദ്ദേഹം ഹജ്ജിന്റെ വേളയിൽ കഅബക്കരികിലെത്തിയ വ്യത്യസ്ത അറബ് ഗോത്രങ്ങൾ ഈ വിഗ്രഹങ്ങളെ കാണുകയും അവയുടെ പകർപ്പുകൾ എടുക്കുകയും അതേപോലെയുള്ള വിഗ്രഹങ്ങൾ തിരിച്ച് അവരുടെ നാടുകളിൽ ചെന്ന് അവരുടെ ഗോത്രങ്ങളിൽ ചെന്ന് സ്ഥാപിക്കുകയുമെല്ലാം ചെയ്തപ്പോഴാണ് സംശുദ്ധമായ ഏകദൈവാരാധനയിൽ നിന്ന് ഒരു പെയ്ഗൻ സൊസൈറ്റിയായി അറബികൾ, ഹിജാസിലെ അറബികൾ പ്രത്യേകിച്ചും, അല്ലെങ്കിൽ ജസീറത്തുൽ അറബിലെ അറബികൾ പൊതുവിൽ രൂപാന്തരപ്പെട്ടത് എന്നാണ് ചരിത്രകാരന്മാരുടെ കണ്ടെത്തൽ. ഇതിനെ സാധൂകരിക്കുന്ന പരാമർശം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നടത്തിയതായി ഇമാം ബുഖാരിയുടെ സ്വഹീഹിലെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ അമ്രിനെ നരകത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു എന്നാണ്. എനിക്ക് അള്ളാഹു അദ്ദേഹത്തെ കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ കുടൽമാലകൾ പുറത്തു വന്ന രീതിയിൽ നരകത്തിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടുന്നത് ഞാൻ കണ്ടു എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മക്കാരെ ബഹുദൈവാരാധനയിലേക്ക് വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു ഇദ്ദേഹമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാമർശത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിന് കാരണമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറഞ്ഞിട്ടുള്ളത് മക്കയിൽ ബഹുദൈവാരാധനാപരമായ ഉദ്ദേശങ്ങളോടുകൂടിയ ഒരു മൃഗ സംസ്കാരം, അതിന് തുടക്കം കുറിച്ചത് അമ്രാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സ്വഹാബി അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് എന്ന് വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നത് മക്കയിൽ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ചില കാലികളെ, ആടുമാടുകളെ, ഒട്ടകങ്ങളെ മക്കാർ ചില ദേവതകൾ ഇവയൊക്കെ മനുഷ്യർ മെനഞ്ഞുണ്ടാക്കുന്ന സങ്കല്പങ്ങളാണ് എന്നാണ് ഇസ്ലാം അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നത്. ആരാധനകൾ അർഹിക്കുന്നത് ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ സമ്പൂർണ്ണ അർത്ഥത്തിൽ ഏകനായ ഒരേ ഒരു ശക്തി മാത്രമാണ്. ഇവിടെ ഇതേപോലെയുള്ള വിഗ്രഹങ്ങൾക്ക് വേണ്ടി മൃഗങ്ങളെ നേർച്ചയാക്കുന്നു. അങ്ങനെ നേർച്ചയാക്കിയ മൃഗങ്ങളിൽ ചിലതിനെ അവയുടെ പാൽ കറക്കാതിരിക്കുന്നു. ഈ പാൽ
ഈ വിഗ്രഹങ്ങൾക്കുള്ളതാണ്, ഈ ദേവതകൾക്കുള്ളതാണ്, ഈ ദൈവങ്ങൾക്കുള്ളതാണ് എന്ന് നിശ്ചയിക്കുകയും പാൽ കറക്കാതെ ഈ മൃഗങ്ങളെ വിടുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ മറ്റു ചില മൃഗങ്ങളെ അവയ്ക്ക് ചുമടുകൾ വഹിക്കുവാൻ അവയെ ഉപയോഗിക്കാതെ, അവയെ വേറെ ഏതെങ്കിലും അർത്ഥത്തിൽ ജോലികൾ ഉപയോഗിക്കാതെ ദൈവങ്ങൾക്കു വേണ്ടി നേർച്ചയാക്കപ്പെട്ട മൃഗങ്ങൾ എന്ന നിലയിൽ സ്വതന്ത്രരായി ചില മൃഗങ്ങളെ വിഹരിക്കാൻ വിടുന്നു. ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ മക്കയിൽ ഉണ്ടായിരുന്നു. ആ സമ്പ്രദായങ്ങൾക്ക് തുടക്കം കുറിച്ചത് അമ്രാണ്. അതുകൊണ്ടാണ് നരകത്തിൽ അദ്ദേഹം ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരിയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. മക്കയുടെ വ്യതിചലനത്തിൽ ചരിത്രപരമായി അതിന് തുടക്കം കുറിച്ച ഒരാളായി എന്തായാലും അമ്രിനെ കണ്ടെടുക്കാൻ കഴിയുമെന്നർത്ഥം. എന്തായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടമായപ്പോഴേക്ക് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചു കഴിഞ്ഞിരുന്നു. ജസീറത്തുൽ അറബിൽ തന്നെ യഹൂദന്മാരുണ്ടായിരുന്നു, ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഹിജാസിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചുകൊണ്ടിരുന്ന മക്കയിൽ നിന്ന് വടക്ക് ഭാഗത്തേക്ക് പോയാൽ എത്തുന്ന പിൽക്കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ അന്ന് യസ്രിബ് എന്ന് അറിയപ്പെട്ടിരുന്ന, പിന്നീട് മദീന എന്ന് വിളിക്കപ്പെട്ട പ്രദേശത്ത്, ആ മദീനയുടെ പ്രാന്തങ്ങളിൽ പ്രത്യേക കോട്ടകൾ കെട്ടി ആ കോട്ടകൾക്കുള്ളിൽ താമസിച്ചിരുന്ന യഹൂദ ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇതേപോലെ മദീനയിൽ നിന്ന് അല്പം അകലേക്ക് മാറി ഹൈബർ എന്ന് പറയുന്ന കാർഷിക ഗ്രാമത്തിൽ യഹൂദ ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു. നജറാനിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഈ യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും ഒരു കണക്കിന് ഹിജാസിലെ അറബികൾ ബഹുമാനത്തോടുകൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. കാരണം പ്രവാചകന്മാരുടെ നിയോഗം നിരന്തരമായി ഉണ്ടായിരുന്ന, വേദഗ്രന്ഥങ്ങൾ കയ്യിലുള്ള ഒരു ജനസമൂഹം എന്ന നിലക്ക് കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങൾ നിശ്ചയമുള്ള ഒരു ജനസമൂഹം എന്ന ഒരു പ്രതിച്ഛായ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവരും ശുദ്ധമായ ഏകദൈവാരാധനയിൽ നിന്ന് വ്യതിചലിച്ചു പോയിരുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യേകമായി പറയേണ്ട കാര്യമല്ല. ത്രിത്വം എന്ന് പറയുന്നതോടുകൂടി, യേശുവിനെ ദൈവമാക്കുന്നതോടുകൂടി, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്നതാണ് ദൈവമെന്ന് പറയുന്നതോടുകൂടി, പ്രവാചകന്മാരെല്ലാം പഠിപ്പിച്ച പഴയ നിയമം അരക്കിട്ടുറപ്പിക്കുന്ന ഏകദൈവ സിദ്ധാന്തം പൂർണ്ണമായി അവർക്കിടയിൽ തകർന്നുപോയിരുന്നു. ഇതേപോലെ കന്യാമറിയത്തെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവരെ ദൈവമായി സ്വീകരിക്കുന്ന സമ്പ്രദായം വ്യാപകമായിരുന്നു. യഹൂദർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന യഹൂദരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യം, അവർ ഉസൈറിനെ ദൈവപുത്രനായി സ്വീകരിച്ചു എന്നാണ്, ദൈവപുത്രനായി കണക്കാക്കി എന്നാണ്. യസ്ര പ്രവാചകനാണ് ബൈബിളിലെ, യസ്രയാണ് പരിശുദ്ധ ഖുർആനിൽ ഉസൈർ എന്ന പേരിൽ പറയുന്നത്. അവിടെ ഈ യഹൂദ പാരമ്പര്യത്തിലെ യസ്രയെ, ഉസൈറിനെ ദൈവത്തിന്റെ പുത്രനായി യഹൂദന്മാർ കണക്കാക്കി എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾക്ക് പരിചയമുള്ള യഹൂദന്മാരൊന്നും ഉസൈറിനെ ദൈവപുത്രനായി കണക്കാക്കുന്നവരല്ല. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പരിസരങ്ങളിൽ ഉണ്ടായിരുന്ന യഹൂദർ ഉസൈറിനെ, ക്രിസ്ത്യാനികൾ യേശുവിനെ ദൈവപുത്രനായി കണക്കാക്കിയതുപോലെ ഉസൈറിനെ ദൈവപുത്രനായി കണക്കാക്കിയവരായിരുന്നു. സംശുദ്ധമായ ഏകദൈവാരാധനയുടെ കൊടി പിടിക്കേണ്ട, പ്രവാചകന്മാരുമായും വേദഗ്രന്ഥങ്ങളുമായും ബന്ധമുണ്ടായിരുന്ന സമൂഹങ്ങൾ പോലും ആ ഏകദൈവാരാധനയിൽ നിന്ന് വ്യതിചലിച്ചു പോയൊരു സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമുണ്ടാകുന്നത് എന്ന് ചുരുക്കം. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം, അത് എത്ര വലിയ ദൗത്യമായിരുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. സാംസ്കാരികമായി ധാർമ്മികമായി എല്ലാം ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ഇതിനേക്കാൾ അധപ്പതിച്ചവരായിരുന്നു. മക്കയിലെ ചില ഗോത്രങ്ങൾ, അവർക്ക് പെൺകുട്ടികളെ ജീവനോടുകൂടി കുഴിച്ചു മൂടുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. ഇതേപോലെ മനുഷ്യന്റെ ജീവന് ഒരു തരത്തിലും ഉള്ള പവിത്രത കൽപ്പിക്കാത്ത അവസ്ഥാവിശേഷം ഹിജാസിൽ ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഗോത്രത്തിൽ പിറന്നതിന്റെ പേരിൽ മനുഷ്യനെ ഉന്നതനോ അധമനോ ആയി പരിഗണിക്കുകയും ഗോത്രം എന്ന് പറയുന്നത് ഒരു അഭിമാന ചിഹ്നമാവുകയും ആ ഗോത്രങ്ങളായി ചേരി തിരിഞ്ഞുകൊണ്ട് നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ മനുഷ്യർ പരസ്പരം ആക്രമിക്കുകയും വഴക്കടിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. മദ്യം എന്ന് പറയുന്നത് ആ സംസ്കാരത്തിന്റെ മുഖമുദ്രയായിരുന്നു. സർവരും ലഹരിയിൽ ആറാടിക്കിടക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. വ്യഭിചാരം എന്ന് പറയുന്നത് സാർവത്രികമായിരുന്നു. ഇങ്ങനെ പലതും പലതുമായിരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടന്നുവരവുണ്ടാകുന്നത്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുമ്പോൾ ആ സമൂഹത്തിൽ നബിക്ക് മുമ്പ്, നബിയുടെ നിയോഗത്തിന് മുമ്പ് ഇതിലൊക്കെ അസ്വസ്ഥരായ സമൂഹത്തിന്റെ പൊതുവായ ഈ ഗമനത്തിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ച ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമാണ്. അത്തരത്തിലുള്ള ചിലരുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരാണ്
ഇസ്ലാമിക ചരിത്രത്തിൽ നബി ചരിത്രത്തിൽ മക്കയുടെ ചരിത്രത്തിൽ ഹനീഫുകൾ എന്നറിയപ്പെടുന്നത്. ഹനീഫുകൾ എന്ന് പറയുമ്പോൾ അവർ മക്കയിലെ ഹിജാസിലെ അറബികളിൽപ്പെട്ട ബഹുദൈവാരാധക ഗോത്രങ്ങളിൽപ്പെട്ട അപൂർവം ചില മനുഷ്യരായിരുന്നു. അവർ തിരിച്ചറിഞ്ഞു, ഇത് നമ്മുടെ പൂർവ്വപിതാവായ ഇബ്രാഹീമിന്റെ മാർഗമല്ല, ഇത് നമ്മുടെ പൂർവ്വപിതാവായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗമല്ല, സംശുദ്ധമായ ഏകദൈവാരാധനയാണ് അവർ പഠിപ്പിച്ചിരുന്നത് എന്ന് അവർ തിരിച്ചറിയുകയും വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് വ്യക്തിപരമായി സ്വയം ഏകദൈവ വിശ്വാസികളായി അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത അപൂർവം ചില ആളുകൾ, സെയ്ദുബിനു അമ്രുബിനു നുഫൈലിനെ പോലുള്ള, വറക്കത്തുബിനു നൗഫലിനെ പോലുള്ള ചില ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്ന സമയത്ത് മക്കയിൽ ഈ രീതിയിലുണ്ടായിരുന്നു. അവരാണ് ചരിത്രത്തിൽ ഹനീഫുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതേപോലെ മക്കയിൽ ഉണ്ടായിരുന്നത് പോലെ മദീനയിലും ഇതേപോലുള്ള ചില ആളുകൾ ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വിഗ്രഹാരാധന നിർത്തി, വിഗ്രഹങ്ങൾക്ക് നിവേദിക്കപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത് നിർത്തി, വിഗ്രഹവുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നത് നിർത്തി, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു നിലപാട് അവർ സ്വീകരിച്ചു. അതോടൊപ്പം സ്വാഭാവികമായി പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കേണ്ടതിന്റെ വിശദാംശങ്ങളൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. അവർ പിന്തുടരേണ്ട ധാർമ്മിക നിലപാട് എന്താണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ അവർക്ക് നിർവാഹങ്ങളില്ലായിരുന്നു. പക്ഷേ അവർ ജ്ഞാനാന്വേഷണങ്ങൾ നടത്തി, അവർ സമീപ പ്രദേശങ്ങളിലേക്ക് യാത്ര പോയി, യഹൂദ ക്രൈസ്തവ പണ്ഡിതന്മാരുമായി സംസാരിച്ചു, അവരിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ പലപ്പോഴും നിരാശ മാത്രമായിരുന്നു ഫലം. കാരണം സംശുദ്ധമായ ഏകദൈവാരാധന അറബികൾക്കിടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടിയാണ് യഹൂദ ക്രൈസ്തവ പണ്ഡിതന്മാരോട് അവർ സംസാരിക്കുന്നത്. പക്ഷേ ഈ യഹൂദ ക്രൈസ്തവ പണ്ഡിതന്മാർ തന്നെ ഏകദൈവാരാധനയിൽ നിന്ന് വ്യതിചലിച്ചു പോയതായി അവർ കണ്ടെത്തി. പല യഹൂദ ക്രൈസ്തവ പണ്ഡിതന്മാരും, നിങ്ങൾ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ്, ഇബ്രാഹീം നിങ്ങളെ പഠിപ്പിച്ച ഏകദൈവാരാധനയുടെ മാർഗത്തിൽ ഋജുവായി വക്രതയില്ലാതെ നിലനിൽക്കുകയാണ് ചെയ്യേണ്ടത് എന്നവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ യഹൂദരാണ് എന്നോ ക്രൈസ്തവരാണ് എന്നോ പറയുന്നതിന് പകരം ഞങ്ങൾ ഹനീഫുകളാണ്, ഞങ്ങളുടെ പൂർവ്വപിതാവായ ഇബ്രാഹീമിന്റെ മാർഗത്തിൽ നിലകൊള്ളുന്നവരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മക്കയുടെ മുഖ്യധാരയിൽ നിന്ന് മാറി നിന്ന് അവർക്ക് ചില ധാർമ്മികമായ നിലപാടുകൾ പോലും, പിൽക്കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആർത്തവകാരികളുമായി ലൈംഗിക ബന്ധം പാടില്ല, ശവം ഭക്ഷിക്കരുത്, രക്തം കുടിക്കരുത് പോലുള്ള ധാർമ്മിക നിലപാടുകൾ പോലും അവരുടെ അന്വേഷണങ്ങളിലൂടെ അവർ കണ്ടെത്തുകയും സ്വാംശീകരിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ഹനീഫുകളെ ഒഴിച്ചു നിർത്തിയാൽ പൊതുവിൽ ബഹുദൈവാരാധനയിൽ ആപതിച്ചു പോയ സമൂഹമായിരുന്നു മക്കയിൽ ഉണ്ടായിരുന്നത്. അത് അറബികൾ മാത്രമല്ല, തീർച്ചയായും യഹൂദരും ക്രൈസ്തവരും അടക്കം ബഹുദൈവാരാധനയിലേക്ക് തെന്നി വീണ സമയമായിരുന്നു. അത്തരമൊരു സന്ദർഭത്തിലേക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെല്ലുന്നത്. ഈ ഹനീഫുകൾ എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഹനീഫായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിലേക്ക് ഋജുമാനസ്കനായി വക്രതയില്ലാതെ തിരിഞ്ഞ വ്യക്തി, ആ അബ്രഹാമിന്റെ മാർഗത്തിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോവുക എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു ലോകത്തിലെ മനുഷ്യരോട് അടിസ്ഥാനപരമായി ആവശ്യപ്പെട്ടത്. അബ്രഹാമിനെ തങ്ങളുടെ വംശപിതാവായി ആദർശ പിതാവായി അംഗീകരിക്കുന്നവരാണ് മക്കയിലെ അറബികളും അവിടെയുണ്ടായിരുന്ന യഹൂദ ഗോത്രങ്ങളും അതോടൊപ്പം ക്രൈസ്തവരും. നിങ്ങളെല്ലാവരും അബ്രഹാമിന്റെ പൈതൃകം അവകാശപ്പെടുന്നു എങ്കിൽ ആ അബ്രഹാമിന്റെ ആദർശ പൈതൃകം എന്ന് പറയുന്നത് സംശുദ്ധമായ ഏകദൈവാരാധനയാണ്, അതിലേക്ക് നിങ്ങളെല്ലാവരും മടങ്ങാൻ സന്നദ്ധമാകണം എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പ്രബോധനം ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിസ്ഥാനപരമായി ആ സമൂഹത്തിന് മുന്നിൽ വെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.